സ്വർഗീയ നല്ല പിതാവേ, തിരുനാമത്തിന് സ്തോത്രം. അങ്ങയുടെ മഹാകരുണയാലും കൃപയാലും ജീവനുള്ളവരുടെ ദേശത്ത് ശേഷിച്ചിരുന്ന് വീണ്ടും അങ്ങയുടെ കൃപകളെ കുറിച്ച് ചിന്തിക്കുവാൻ, അങ്ങയുടെ കൃപകളെ കുറിച്ച് പാടുവാൻ അവിടുന്ന് ഞങ്ങൾക്ക് നൽകിയ ഭാഗ്യത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ ഒരാഴ്ചക്കാലം അങ്ങയുടെ വിശാലമായ ചെറുകിന്റെ കീഴിലെ സുരക്ഷിതത്വവും സംരക്ഷണവും ഞങ്ങൾക്ക് അങ്ങ് നൽകിയതിനായിട്ട് സ്തോത്രം. അങ്ങയുടെ ആ കരുണ സത്യമായി പിടിച്ചവരായി ഞങ്ങൾ അങ്ങയെ ഭജിക്കുവാൻ ഭാരമുള്ളവരായിട്ട് ഇന്ന് കടന്നു വന്നിരിക്കുന്നു. കർത്താവേ, ഞങ്ങളെ രക്ഷിച്ച ആ വലിയ രക്ഷയ്ക്കായിട്ട് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. സകലത്തിന് ലാസം കാരണമുദിതമായവൻ അനേകം പുത്രന്മാരെ തേജസ്സിലേക്ക് നടത്തുമ്പോൾ അവരുടെ രക്ഷാനായകനെ കഷ്ടാനുഭവങ്ങൾ തികഞ്ഞവനാക്കുന്ന നിമിത്തം എന്ന് ഞങ്ങൾ തിരുവഴുത്തിൽ വായിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ രക്ഷാനായകനെ കഷ്ടാനുഭവങ്ങളാൽ തികഞ്ഞവനായി തീർന്നതോർത്ത് ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. അത് മുഖാന്തരം ഞങ്ങൾക്ക് ലഭിച്ച ആ വലിയ രക്ഷയ്ക്കായിട്ട് ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവേ, ഞങ്ങൾ ഈ വഴിയാത്രയിൽ ഞങ്ങൾ മുന്നോട്ട് പോയപ്പോൾ വാസ്തവമായിട്ട് കൃപയും സത്യവും നിറഞ്ഞവനായ അങ്ങയെ അറിയുവാനായിട്ട് ഞങ്ങൾക്ക് ലഭിച്ച വലിയ ഭാഗ്യത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. അതിനുവേണ്ടി കർത്താവേ, അവിടുത്തെ ആ കാൽവരിയിലെ ക്രൂശിലെ യാഗം, ആ ക്രൂശിലെ മരണത്തെ കർത്താവേ ഞങ്ങൾ നന്ദിയോടെ ഓർക്കുകയാണ്. നിത്യമായ നരകത്തിൽ നിത്യകാലം ഞങ്ങൾ അനുഭവിക്കേണ്ട ശിക്ഷ മുഴുവനും കർത്താവ് അനുഭവിച്ചു തീർത്തു. പിതാവുമായിട്ടുള്ള ആ വേർപാട് അവർ അങ്ങേക്ക് ഒരിക്കലും അത് സഹിക്കുവാൻ കഴിയുന്നതിനപ്പുറമായിരുന്നു. അങ്ങ് ഉറക്കെ നിലവിളിച്ചു എന്നാണ് ഞങ്ങൾ തിരുവഴുത്തിൽ വായിക്കുന്നത്. പിതാവെ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എങ്കിൽ നിന്ന് നീക്കണമെന്നുള്ള ആ ഗത്സമന തോട്ടത്തിലുള്ള ആ നീ ഉറച്ച നിലവിളി ഞങ്ങൾ ഓർക്കുകയാണ്. പിതാവുമായുള്ള സംസർഗം കർത്താവെ ഞങ്ങൾ നിമിത്തം വിടേണ്ടതായിട്ട് വന്നു. കർത്താവെ, ആ നരകശിക്ഷയുടെ അനുഭവത്തിലൂടെ അവിടുന്ന് കടന്നു പോകേണ്ടതായിട്ട് വന്നു. ഞങ്ങളായിരുന്നു വാസ്തവത്തിൽ ദൈവമായ എന്നേക്കും വേർപെട്ട് നിത്യമായ നരകത്തിൽ കഴിയേണ്ടത്. എന്നാൽ അതിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ച ആ വലിയ രക്ഷയെ നിന്ന് രാവിലെ ധ്യാനിച്ചുകൊണ്ട് ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, അങ്ങേ മഹത്വപ്പെടുത്തുന്നു. അതിനുവേണ്ടി അവിടുന്ന് അനുഭവിച്ച കഷ്ടാനുഭവങ്ങൾ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങൾക്ക് വേണ്ടി പ്രാണനും വെച്ച് തന്ന് വാസ്തവമായ സ്നേഹം ഞങ്ങൾക്ക് മനസ്സിലാക്കി തന്ന അങ്ങയുടെ ആ വലിയ കൃപയെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. എന്നാൽ ഞങ്ങൾക്ക് വേണ്ടി മരണം ആസ്വദിച്ച് കർത്താവ് ഒരിക്കൽ മരണം മരിക്കുവാനായിട്ട് പ്രത്യക്ഷനായെങ്കിൽ മരണം നീക്കുവാനായിട്ട് കർത്താവെ പൂർണ്ണമായി ഞങ്ങൾ രക്ഷിപ്പാനായിട്ട് അവിടുന്ന് രണ്ടാമതും പ്രത്യക്ഷനാകാൻ പോകുന്നു സ്തോത്രം. അങ്ങ് പ്രത്യക്ഷനാകുമ്പോൾ ഞങ്ങൾ അങ്ങേ അങ്ങായിരിക്കുന്ന അവസ്ഥയിൽ കാണുന്നതാകൊണ്ട് അങ്ങയുടെ സദൃശന്മാരായി തീരുമെന്നുള്ള ആ വലിയ ഭാഗ്യകരമായ പ്രത്യാശയ്ക്കായി സ്തോത്രം. അതുവരെ ഈ ശാപം നിറഞ്ഞ ഭൂമിയിൽ പലവിധമായ പരിമിതികളും പ്രതിസന്ധികളും ഞങ്ങൾക്കുണ്ടെങ്കിൽ തന്നെ അതിന്റെ മധ്യത്തിൽ അങ്ങ് തരുന്ന കൃപയാൽ മുന്നേറുവാൻ ഞങ്ങളെ സഹായിക്കുന്നതിനായിട്ട് സ്തോത്രം. ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, അങ്ങേ മഹത്വപ്പെടുത്തുന്നു. എല്ലാ സ്തുതിയും സ്തോത്രവും ഞങ്ങളുടെ ഹൃദയമാകുന്ന നിക്ഷേപ പാത്രങ്ങളെ തുറന്നുകൊണ്ട് യേശു ക്രിസ്തു മുഖാന്തരം സ്തോത്രയാഗമായി അർപ്പിച്ചുകൊള്ളുന്നു.